ഹായ് ഹലോ നമസ്കാരം. ഫിഷ് ആൻഡ് ബൈറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടിനും അഭിപ്രായങ്ങൾക്കൊക്കെ ഒരുപാട് നന്ദി. തുടർന്നും എന്താ പറയുക, ഞങ്ങളുടെ ഇനിയുള്ള വീഡിയോകൾക്കും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെ ഉണ്ടായിരിക്കണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഫിഷിങ്ങിനായിട്ട് പോകുന്നത് ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. തോട്ടപ്പള്ളി ഒരു പക്ഷേ നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു സ്ഥലമായിരിക്കും. കരിമണൽ ഖനനവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കുറേ ഇഷ്യൂസൊക്കെ നടപ്പുണ്ട്. മാധ്യമങ്ങളിൽ പലപ്പോഴും തോട്ടപ്പള്ളിയെ പറ്റിയുള്ള വാർത്തകളൊക്കെ സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ആ സ്ഥലത്തെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. അവിടുത്തെ ഹാർബറിലേക്കാണ് നമ്മളിന്ന് ചൂണ്ടയിടാൻ പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് ഹാർബറിലേക്ക് എത്താൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ തോട്ടപ്പള്ളി ഹാർബർ. ഇതിൻ്റെ ഒരു സൈഡിൽ പുലിമുട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇന്ന് ചൂണ്ടയിടാൻ പോകുന്നത് പുലിമുട്ടിലേക്കാണ്. അവിടെ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ പോലെ തന്നെ നമ്മൾ ഫ്രഷ് ചെമ്മീനാണ് നമ്മൾ ബൈറ്റായിട്ട് ഉപയോഗിക്കുന്നത്. വള്ളങ്ങളൊക്കെ കിടക്കുന്നുണ്ടോ, എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വരാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ഇവിടെ വരണം. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. അധികം തിരയില്ലാത്ത ശാന്തമായ കടലാണ് ഇവിടെ. അപ്പം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ വരണം. ഈ ഹാർബറിൽ ചൂണ്ടയിട്ടാലും നമുക്ക് മീൻ കിട്ടും. പക്ഷെ നമുക്ക് ആദ്യം കടലിലൊന്ന് ഇട്ട് നോക്കാം. കടലിട്ട് എന്തെങ്കിലും കിട്ടുമോ നോക്കാം ആദ്യം. അതിനുശേഷം നമുക്ക് ഇപ്പുറത്തേക്ക് നോക്കാം. വലിയൊരു കൊമ്പസ്രാവിനെ തന്നെ കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കടലിൻ്റെ അടിത്തട്ട് വരെ എത്തുന്ന തരത്തിലുള്ള ഒരു വെയിറ്റൊക്കെ തൂക്കി അതിനുള്ള ഫുഡൊക്കെ കെട്ടി ഉണ്ണി ഞാൻ ആദ്യത്തെ കാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് നോക്കാം എന്താ കിട്ടുന്നതെന്ന് നോക്കാം. തൊട്ടടുത്ത് തന്നെ ശരത്തും കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആർക്ക് ആദ്യം മീൻ കിട്ടുന്നതെന്ന് നോക്കാം. ആദ്യത്തെ മീൻ അടിച്ചിരിക്കുകയാണ്. ഉണ്ണേനത് കരയിലേക്ക് അടുപ്പിക്കുന്നുണ്ട്. സംഭവം നമ്മൾ പ്രതീക്ഷിച്ച കൊമ്പസ്രാവാണെങ്കിൽ വലിഞ്ഞ് കയറി വരുമ്പോഴത്തേക്ക് കുറച്ചാൾ കിടന്നിരുന്നത് ഒരു പക്ഷേ ഇത് വലുതായനെ. എന്ത് മീനാണത്? കുട്ടൻ. ഇത് ആലപ്പുഴ ജില്ലയുടെ ഭാഗത്തൊക്കെ ഞങ്ങളിതിനെ കുട്ടൻ എന്നാണ് പറയുന്നത്. നിങ്ങളിതിനെ എന്ത് പേരാണെന്ന് അറിയത്തില്ല. നിങ്ങളുടെ നാട്ടിൽ വേറൊരു പേരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ അതിട്ട് നമ്മളെ അറിയിക്കണേ. ഫ്രണ്ട്സ്, ഈ ഏരിയ അടിപൊളിയാണ്. വളരെ പെട്ടെന്ന് തന്നെ മീൻ കിട്ടുന്നുണ്ട്. നല്ല ഫ്രഷ് വറ്റ. ആ ചേട്ടന് മീൻ കിട്ടിയിട്ടുണ്ട്. അത് തന്നെ ശരത്തിന് മീൻ അടിച്ചിട്ടുണ്ട്. ഫ്രഷ് വറ്റ. പിടയ്ക്കുന്ന വറ്റ. ശരത്തിന് പിന്നെയും മീൻ കിട്ടിക്കൊണ്ടിരിക്കുക. ശരത്തും ഉണ്ണി അവിടെ നിൽക്കുന്ന ചേട്ടന്മാരും എല്ലാവരും കൂടെ വാശിക്കാണ് മീൻ പിടിക്കുന്നത്. ധാരാളം മീനുണ്ട്. വളരെ പെട്ടെന്നാണ് മീൻ കിട്ടുന്നത്. ഇത് ഞങ്ങൾ ഉണ്ണിയുടെ ചൂണ്ടയിൽ മീൻ അടിച്ചിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. ശരത്ത് വളരെ വേഗമാണ് മീൻ പിടിച്ചത്. മീൻ മാത്രമല്ല, ചൂണ്ടയിട്ടാൽ നമുക്ക് പാമ്പിനെ വരെ കിട്ടുമെന്ന് മുന്നിൽ തെളിയിച്ചിരിക്കുകയാണ്. കണ്ടാ, പിടയ്ക്കുന്ന പാമ്പ്. നമുക്കിപ്പോൾ കിട്ടിയ ഈ പാമ്പുണ്ടല്ലോ, ഈ പാമ്പ് ആൾ നിസ്സാരക്കാരനല്ല കേട്ടോ. അവിടെ നിന്നവരൊക്കെ പറഞ്ഞു അതിന് നല്ല വിഷമുള്ള ടൈപ്പാണ്. അങ്ങനെ പറഞ്ഞ് അവസാനം ഞങ്ങളതിനെ ലൈൻ കട്ട് ചെയ്തിട്ടാണ് പിന്നെ കളഞ്ഞത് അവിടുന്ന്. ഞങ്ങളുടെ ഈ തൊട്ടടുത്തേക്കുന്ന ഈ ചേട്ടനുണ്ടല്ലോ, ചേട്ടൻ നല്ല ആവശ്യത്തോടെ മീൻ പിടിക്കുന്നത്. ചേട്ടാ ഫാമിലിയൊക്കെ ആയിട്ടാണ് ഫിഷിങ്ങിന് വേണ്ടി വന്നത്. ആ തെർമോക്കോൾ ബോക്സ് നിറയെ മീനുമായിട്ടാണ് ചേട്ടനോട് തിരിച്ചു പോയത്.
നിങ്ങളൊരിക്കൽ വരണം, ഫ്രീ ആയിട്ടിരിക്കുന്നവർ വരണം, ഇവിടെ വന്ന് മീൻ പിടിക്കണം. നിങ്ങൾക്ക് എന്തായാലും നിരാശയോടെ തിരിച്ചു പോകേണ്ടി വരില്ല. ആവശ്യമുള്ള മീൻ കിട്ടിയിരിക്കും, ഉറപ്പാണ്. ഫ്രണ്ട്സ്, അപ്പോൾ അതേ ഉണ്ണിയുടെ ചൂണ്ടയിൽ വറ്റ അടിച്ചിട്ടുണ്ട്. വറ്റ നമ്മൾ ആദ്യം പിടിച്ചിട്ട മീനിൽ ചിലതൊക്കെ ചത്തു തുടങ്ങിയിട്ടുണ്ട്. ശരത്തിൻ്റെ ചൂണ്ടയിൽ മീൻ അടിച്ചിട്ടുണ്ട്. വിടല് ഇട്ട് കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇവൻ ചെന്നിട്ട് അവിടെ ചെന്ന് എല്ലാവരോടും പറഞ്ഞു കൊടുക്കും. പിന്നെ ഒറ്റ മീൻ പോലും കിട്ടത്തില്ല, അറിയാമല്ലോ. അതുകൊണ്ട് സൂക്ഷിച്ച്. ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോയിൽ മീൻ പിടിക്കുന്ന പല ഭാഗങ്ങളും കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളെ അറിയാവുന്ന കുറച്ച് ഫ്രണ്ട്സ് വിളിച്ചിട്ട് അത് ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഒരു തുടക്കക്കാരെന്ന നിലയിൽ ഞങ്ങൾക്ക് ഒരുപാട് പോരായ്മകൾ ഈ വീഡിയോയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോയിൽ ഞങ്ങളതൊക്കെ പരിഹരിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടിനും അഭിപ്രായങ്ങൾക്കുമൊക്കെ ഒരുപാട് നന്ദി. ധാരാളം പേര് ഇവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും ഇത് തന്നെ, ഈ വറ്റക്കുഞ്ഞുങ്ങളെ തന്നെ എല്ലാവർക്കും കിട്ടുന്നത്. നമുക്ക് പോയി അപ്പുറത്തേക്ക് മാറി ഇടാൻ പറ്റത്തില്ല, കാരണം ഈ ആ ഒരു സൈഡിൽ വലയിട്ടിട്ടുണ്ട്. വലയിടാത്തൊരു ഭാഗത്ത് മാത്രമാണ് നമ്മളിപ്പോൾ ഈ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രീ ആയിട്ട് ചെമ്മീൻ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വറ്റക്കുഞ്ഞുങ്ങളെല്ലാം കൂടെ കൂട്ടമായിട്ടാണ് വന്നേക്കുന്നത് തോന്നുന്നു. എന്തായാലും നമുക്ക് കോളായി, നമുക്ക് പടപടയെന്ന് മീൻ കിട്ടുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ മീൻ പിടുത്തം ഇവിടെ നിർത്തുകയാണ്. ഏകദേശം സമയം ഉച്ചയോടെ എടുക്കുന്നുണ്ട്. കുറച്ചേറെ മീൻ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എന്തൊക്കെ മീൻ നമുക്ക് കിട്ടിയെന്ന് കാണാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ മുഴുവൻ മീനുകളും. ഇതുകൊണ്ട് അടിപൊളിയല്ലേ, നല്ല ഫ്രഷ് മീൻ. അത്യാവശ്യം നല്ല ടൈം പാസുമാണ്, എന്നാൽ ഒരു കറിക്കുള്ള മീൻ കിട്ടുകയും ചെയ്യും. ഇതിൽ നിന്നും കുറച്ച് മീൻ എടുത്തിട്ട് നമ്മളിന്നൊരു സ്പെഷ്യൽ മീൻ കറിയാണ് വെക്കുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കണം. വാറത്തരച്ച് അത് സെറ്റപ്പ് ഒരു മീൻ കറിയാണ് വെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. കറിക്കുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ ആദ്യം തന്നെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ ഇത് എവിടെ ഇരിക്കുന്നത് തപ്പി പോയി കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആദ്യം ഇതങ്ങോട്ട് എടുത്തു വെച്ചു. ഈ കറിയിൽ നമ്മൾ സ്പെഷ്യൽ മസാലയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പകരം നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഒരു രീതി അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. വറുത്തരച്ച കറിയാണ് വെക്കുന്നത്. അത് ആദ്യം തന്നെ നമ്മൾ തേങ്ങ അരച്ചതിന് ശേഷം ആ ചട്ടിയിലിട്ട് തേങ്ങ നല്ലപോലെ വെള്ളം ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ അതിലേക്ക് മസാല ചേർത്തിട്ടാണ് നമ്മൾ ഈ വറുത്തരച്ച മീൻ കറി ഉണ്ടാക്കുന്നത്. അസാധ്യ രുചിയാണ്. നിങ്ങളൊരു തവണ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഞങ്ങൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ എത്തുന്നതായിരിക്കും.